നമസ്കാരം എൻകൗണ്ടർ തുടങ്ങുന്നു സർവേ നടപടി പൂർത്തിയാക്കാതെ സിൽവർ ലൈൻ പദ്ധതിക്ക് ഭൂമി ഏറ്റെടുക്കുന്നത് എങ്ങനെ എന്ന് ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചതിന് തൊട്ടുപിന്നാലെയാണ് സ്ഥലം ഏറ്റെടുക്കുന്ന കേരയിൽ നടപടിയെ പിന്തുണച്ച് ഇന്ത്യൻ റെയിൽവേ ഇന്ന് നിലപാടെടുത്തത് റെയിൽവേയുടെ സമീപനം കേന്ദ്ര അനുമതിയായി കാണാം എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട് തത്വത്തിൽ അംഗീകാരമുള്ളതുകൊണ്ടാണ് പ്രാരംഭ നടപടികളുമായി മുന്നോട്ട് പോകുന്നതെന്നാണ് സർക്കാർ വിശദീകരണം സർവേക്കല്ല് പിഴുതെറിഞ്ഞും കരിങ്കൊടി കാണിച്ചും സമരമിരുന്നും നടക്കുന്ന പ്രതിഷേധങ്ങൾക്കൊപ്പം ബി ജെ പി കൂടി കൂട്ടുനിൽക്കുമ്പോൾ കേന്ദ്ര നിലപാട് സർക്കാരിന് അനുകൂലമാണോ എൻകൗണ്ടർ പരിശോധിക്കും എന്റെ അതിഥികൾ സി പി ഐ എം പ്രതിനിധി അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ബി ജെ പി പ്രതിനിധി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ കോൺഗ്രസ് പ്രതിനിധി ശ്രീ റിജിൽ മാക്കുറ്റി സാങ്കേതിക വിദഗ്ധൻ ഡോക്ടർ എം ജി സുരേഷ് കുമാർ എന്നിവരാണ് അഡ്വക്കേറ്റ് അനിൽകുമാർ സിൽവർ ലൈനു വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്ന കേരയിലിന്റെ നടപടിയെ ഇന്ത്യൻ റെയിൽവേ ഹൈക്കോടതിയിൽ പിന്തുണച്ചിരിക്കുന്നു ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതായത് സർവേ പൂർത്തിയാക്കാതെയാണോ 955 ഹെക്ടർ എന്ന കണക്കിലേക്ക് എത്തിയതെന്ന് തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ സർക്കാർ നൽകിയ വിശദീകരണം തത്വത്തിൽ അംഗീകാരമുള്ളതുകൊണ്ട് പ്രാരംഭ നടപടികളുമായി ഈ സിൽവർ ലൈന്റെ കാര്യത്തിൽ സർക്കാർ മുന്നോട്ട് പോകുന്നു അതിന്റെ ഭാഗമായാണ് ഈ സ്ഥലം ഏറ്റെടുക്കലിന്റെ തുടക്കത്തിലുള്ള കാര്യങ്ങളുമായി പോകുന്നത് എന്നാണ് എന്ന് പറഞ്ഞാൽ കേന്ദ്രാനുമതി ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു അതുകൊണ്ട് ഈ പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് എന്നാണോ അർത്ഥം കേരളത്തിലെ ഒരു അർത്ഥ അതിവേഗ തീവണ്ടിപ്പാതയ്ക്ക് വേണ്ടി ഉള്ള പരിശ്രമം ആരംഭിച്ചത് 2007 ഡോക്ടർ തോമസ് ഐസകിൻ്റെ ബഡ്ജറ്റോടു കൂടിയാണ് അതിനുശേഷം ഏതാണ്ട് 15 കൊല്ലക്കാലം നമ്മൾ ദീർഘമായ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ചർച്ചകൾ നടക്കുന്നതിനിടയിലെല്ലാം അതിവേഗം വേണമോ അർത്ഥ അതിവേഗം വേണമോ തുടങ്ങിയ നാനാ ചർച്ചകളിൽ ഇപ്പോൾ ഇതിൽ ഭാഗവാക്കാക്കിയവരെല്ലാം അപ്പുറയും ഇപ്പുറയും നിലകൊണ്ടിരുന്നു പക്ഷേ ഇത്തരം അഭിപ്രായങ്ങളെല്ലാം കേൾക്കുകയും ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ സ്വന്തമായ കേരയിൽ കോർപ്പറേഷൻ അവർ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് അതിൻ്റെ റെയിൽവേ വിഭാഗവുമായി ബന്ധപ്പെട്ട് നിയമപരമായ കരാറുകളിലും വ്യവസ്ഥകളിലും ഏർപ്പെട്ടിരിക്കുകയായിരുന്നു അതുകൊണ്ട് മാറി മാറി അധികാരത്തിൽ വരുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയോ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നവർ അവർക്ക് സമയത്തിന് വരുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ തീരുമാനങ്ങളുടെ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഇക്കാര്യങ്ങളിൽ ഭാവിയിൽ തീരുമാനമുണ്ടാകാൻ പോകുന്നത് മറിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് കീഴിൽ ഒരു കരാർ നിയമമുണ്ടെങ്കിൽ ആ കരാർ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രാബല്യത്തിലാക്കി ഈ രാജ്യത്തിന് നിയമവ്യവസ്ഥയ്ക്കകത്ത് ഏതെല്ലാം സംസ്ഥാനങ്ങൾക്ക് എന്തെല്ലാം ആകാം എന്ന് കേന്ദ്രം പറഞ്ഞിട്ടുള്ളതെല്ലാം കേരളത്തിനും അവകാശപ്പെട്ടതാണ് എന്നതിലേക്കാണ് കാര്യങ്ങൾ വരുന്നത് അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് 1/9/2016 കേന്ദ്ര റെയിൽവേയുമായി കേരയിൽ കോർപ്പറേഷൻ കേരളത്തിൻ്റെ കേരയിൽ അവർ കരാറുണ്ടാക്കിയത് അല്ലെ MOU ഉണ്ടാക്കിയത് 1/9/2016 മുതൽ കേരയിൽ നടപ്പാക്കാനുള്ള കേരള സർക്കാരിൻ്റെ പരിശ്രമങ്ങളുടെ ബിസിനസ് പങ്കാളിയാണ് സെൻട്രൽ റെയിൽവേ എന്ന കാര്യം മനസ്സിലാക്കണം അതിൻ്റെ ഭാഗമായി ഇന്ത്യൻ റെയിൽവേയിലെ നിരവധി ഉദ്യോഗസ്ഥന്മാരെ കേരയിലിന് ഡെപ്യൂട്ടേഷൻ വിട്ടുതന്നു എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട് ഇങ്ങനെ സംയുക്തമായ രണ്ട് കൂട്ടരും പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കുറേയേറെ കാര്യങ്ങൾ മുന്നോട്ട് പോയത് മുന്നോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിൽ 17/12/2019 നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങൾ കൂട്ടായ പരിശ്രമങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് സെൻട്രൽ റെയിൽവേ ബോർഡ് ഇതിന് അനുമതി നൽകിയത് ആ അനുമതി നൽകിയിടത്ത് നിൽക്കുകയല്ല ചെയ്തത് പിന്നീട് എന്ത് ചെയ്തു സിസ്ട്ര ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തി സിസ്ട്ര പഠനം നടത്തുക എന്ന് പറഞ്ഞാൽ അത് റെയിൽവേയുമായി ബന്ധപ്പെട്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയായിരുന്നു സ്വാഭാവികമായി അതിൽ മുൻപരിചയമുള്ളവരായിരുന്നു സെൻട്രൽ റെയിൽവേ തന്നെ അത് താല്പര്യപ്പെട്ടപ്പോൾ സിസ്ട്രയുടെ പഠനം കേരള സർക്കാരിനും സ്വീകാര്യമായി അവർ നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ DPR ആണ് 17/6/2020 കേരളം അംഗീകരിക്കുകയും കേന്ദ്രത്തിന് കൈമാറുകയും ചെയ്തത് ആ DPR ബന്ധപ്പെട്ട വിശദാംശങ്ങളുടെ ചർച്ചകൾ പൂർത്തിയായിട്ടില്ല പക്ഷേ ഇതിനിടയിൽ തന്നെ കേന്ദ്ര സർക്കാർ അവരുടെ ബഡ്ജറ്റ് പ്രസംഗത്തിലൂടെ ഇന്ത്യൻ പാർലമെൻറ്റിനോട് പറഞ്ഞെന്താണ് 2021 ബഡ്ജറ്റ് പ്രസംഗത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രി തന്നെ പാർലമെൻറ്റിനോട് പറഞ്ഞത് ഇപ്രകാരം ഒരു പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കുകയാണ് ഇന്ത്യയിൽ നടക്കുകയാണ് സ്വാഭാവികമായും ഒരു കേന്ദ്ര സർക്കാർ എന്ന് പറയുമ്പോൾ ഒരു സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടും
രണ്ട് കമ്പനികളെ നിലയ്ക്ക് പരസ്പരം വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കരാറിൽ ഏർപ്പെട്ടും രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്കകത്ത് യോജിക്കാവുന്ന തരത്തിൽ പോകുന്ന ഒരു കാര്യത്തിന് ആരും രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായി തടസ്സപ്പെടുത്തിയാലും നിയമം അത് മുന്നോട്ട് പോകാനാണ് പച്ചക്കൊടി കാട്ടുക. അതുകൊണ്ട് നിയമപരമായ പച്ചക്കൊടിയാണ് ഇതിനെപ്പോഴും ഉള്ളത് എന്നാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. അല്ല, ഞാൻ ചോദിച്ചത് ഈ തത്വത്തിൽ അംഗീകാരമായി എന്ന് കോടതിയിൽ പറഞ്ഞല്ലോ. തത്വത്തിൽ അംഗീകാരമായി എന്ന് പറയുമ്പോൾ കേന്ദ്ര അംഗീകാരം എന്നത് സംസ്ഥാനത്തെ സംബന്ധിച്ച് ഇപ്പോൾ വലിയൊരു ഒരു പ്രതിസന്ധിയുടെയോ അല്ലെങ്കിൽ ഒരു സന്ദിഗ്ധാവസ്ഥയുടെയോ ഒന്നും ഘട്ടം ഈ കാര്യത്തിലില്ല എന്നാണല്ലോ അതിൽ നിന്ന് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ സെൻട്രൽ റെയിൽവേ, ഇന്ത്യൻ റെയിൽവേ കൂടി ഈ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാരിന് വിജ്ഞാപനവുമായി മുന്നോട്ട് പോകാൻ പ്രത്യേക വിജ്ഞാപനം വേണ്ട എന്ന് സർക്കാർ നിലപാടെടുത്തിട്ടുണ്ട്. അതായത് ഈ തടസ്സങ്ങളെല്ലാം മാറിയിട്ടുണ്ട് സാങ്കേതികമായി എന്നല്ലേ അതിൻ്റെ അർത്ഥം? അവിടെ കേരളത്തിലെ ബി ജെ പി നേതാക്കളാണോ അതോ മറ്റാരെങ്കിലുമാണോ എന്നറിയില്ല. കേന്ദ്രത്തെ സ്വാധീനിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായി വന്ന ഒരു ചെറിയ മാറ്റമെന്ന് പറയുന്നത് ഇതിൽ കേന്ദ്രത്തിൻ്റെ ഒരു വിഹിതം ഈ പരിപാടിക്ക് വേണ്ടി നീക്കിവെക്കപ്പെടുമെന്നാണ് കണ്ടിരുന്നത്. ഏതാണ്ടൊരു 7.5% തുക കേന്ദ്രം നൽകുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. അവർ ആ വാഗ്ദാനത്തിൽ ഉറച്ചു നിൽക്കുന്നതായി കാണുന്നില്ല. അവരാ വാഗ്ദാനത്തിൽ ഉറച്ചു നിന്നില്ലെങ്കിലും കേരളത്തിനത് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ദേശീയപാതാ വികസനത്തിന് 5,200 കോടി വേണമെന്ന് പറഞ്ഞപ്പോൾ കിബിയിൽ നമ്മൾ കണ്ടെത്തി കൊടുത്തു. അതുകൊണ്ട് കേരളം കണ്ടെത്തേണ്ടി വരുന്ന, കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് കണ്ടെത്തേണ്ടി വരുന്ന 10,000,000 കോടി രൂപ അല്ലെ 20,000 കോടി രൂപയുടെ കമ്മിറ്റ്മെൻ്റ് ആവും. ആ കമ്മിറ്റ്മെൻ്റ് കണ്ടെത്താൻ കേരളം സ്വന്തം വഴി തേടുക എന്നതല്ലാതെ പദ്ധതി നടപ്പാക്കുന്നത് തടയപ്പെടാൻ നിയമാനുസരണം ഒരു കഴിയില്ല. കാരണം നമ്മുടെ രാജ്യത്ത് റെയിൽവേ എന്ന് പറയുന്നത് സാധാരണഗതിയിലാണ്. ഇന്ത്യ രാജ്യത്ത് തമിഴ്നാട്ടിൽ റെയിൽവേ നടത്തുമെങ്കിൽ, അഹമ്മദാബാദിൽ റെയിൽവേ നടത്തുമെങ്കിൽ ഇന്ത്യൻ ഫെഡറൽ തത്വങ്ങളനുസരിച്ച് കേരളത്തിന് നിഷേധിക്കാനാവില്ല. സിൽവർ ലൈൻ പോലുള്ള അർദ്ധ അതിവേഗ തീവണ്ടിപ്പാത ഇന്ത്യയുടെ ഏതെങ്കിലും സ്ഥലത്ത് ഇന്ത്യ സർക്കാർ അനുവദിച്ചാൽ അതിനർത്ഥം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും റൈറ്റാണ്, അവകാശപ്പെട്ടതാണ്. അതാണ് ഫെഡറൽ തത്വം. അത് അർദ്ധ അതിവേഗ റെയിൽപാതയുടെ കാര്യത്തിൽ ശ്രീ അനിൽകുമാർ, ഇവിടെ നമ്മുടെ പാരിസ്ഥിതിക സാഹചര്യം, അതിൻ്റെ എക്കണോമിക് ഫീസിബിലിറ്റി, അതിൻ്റെ സോഷ്യൽ ഇമ്പാക്ട്, ഈ കാര്യങ്ങളൊക്കെ അതാത് സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ചു എന്ന് പറഞ്ഞാൽ ആ സംസ്ഥാനങ്ങളിലെ ഭൂവിസ്തൃതി, അവരുടെ പാരിസ്ഥിതിക അവസ്ഥ, അതിൻ്റെ ആവശ്യകത, അത്തരമൊരു കണക്ടിവിറ്റിയുടെ ആവശ്യകത, ഇത്തരം കാര്യങ്ങളെല്ലാം പരിഗണനയിൽ വന്ന ശേഷമായിരിക്കുമല്ലോ അങ്ങനെ ഒരു പദ്ധതി തന്നെ സംസ്ഥാന സർക്കാരുകൾ അതാത് സംസ്ഥാനങ്ങളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഞാനിപ്പോൾ ചോദിക്കാൻ കാരണം, താങ്കൾ സിസ്റ്ററയെ കുറിച്ച് പറഞ്ഞു. ഇന്ത്യൻ റെയിൽവേയിലെ മുൻ ചീഫ് എഞ്ചിനീയർ ആയിരുന്നു, കെ റെയിലിൻ്റെ ഈ ജനറൽ കൺസൾട്ടൻറ്റ്, താങ്കൾ പറഞ്ഞ ഈ സിസ്റ്ററയിലെ പ്രൊജക്ട് ഡയറക്ടർ ആയിരുന്നു അലോക് കുമാർ. അലോക് കുമാർ പറഞ്ഞത് ഈ ഡി പി ആർ, ഇത് തയ്യാറാക്കപ്പെട്ട ഡി പി ആറിൽ തന്നെ വലിയ പ്രശ്നങ്ങളുണ്ട്, അത് യാഥാർത്ഥ്യബോധത്തോടു കൂടി ഉള്ളതല്ല എന്ന് വിമർശനങ്ങൾക്ക് ഉന്നയിച്ച് രംഗത്ത് വന്നത് താങ്കൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഇപ്പം ഞാൻ വീണ്ടും എൻ്റെ ഒരു പഴയ ചോദ്യത്തിലേക്ക് വരികയാണ്. അതായത് കേന്ദ്ര അനുമതി കിട്ടിയ ശേഷമേ, റെയിൽവേ ബോർഡിൻ്റെ അനുമതി കിട്ടിയ ശേഷമേ ഈ നടപടികളിലേക്ക് കടക്കാനാകൂ, ഇതൊന്നുമായിട്ടില്ല, ഈ പദ്ധതി നടപ്പാക്കാൻ കഴിയില്ല എന്ന് നിലപാട് പ്രതിപക്ഷം എടുക്കുമ്പോൾ ഇതെല്ലാം ഏതാണ്ട് അണിയറയിൽ ഓക്കെ ആയിട്ടുണ്ട് എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നിപ്പോൾ ഈ റെയിൽവേയുടെ നിലപാടോടുകൂടി? അത് റെയിൽവേ ഇത്തരം ഒരു നിലപാടെടുത്ത് എന്തുകൊണ്ടെന്ന് ആദ്യം തിരിച്ചറിയണം. റെയിൽവേ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, ഒരു കമ്പനിയാണ്. ആ കമ്പനി ഈ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ മറ്റൊരു സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന കമ്പനിയുമായി അവരൊരു ഉഭയകക്ഷി കരാറിൽ ഏർപ്പെട്ടാൽ ആ കരാർ പാലിക്കില്ല എന്ന് പറഞ്ഞാൽ കോടതി അവരോട് ചോദിക്കില്ലേ? നമുക്ക് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് എവിടെ നടത്താം? ഇവിടെ ബഹുമാനപ്പെട്ട ഗോപികൃഷ്ണൻ ചൂണ്ടിക്കാട്ടിയതിലൊരു ചെറിയ പിശകുണ്ട്. ഇന്ത്യ രാജ്യത്തൊരിടത്തും റെയിൽവേ ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം ഉയർന്നിട്ടില്ല. ഞാൻ എൻ്റെ ചോദ്യം ചോദിക്കുകയാണ്, ഇന്ത്യ രാജ്യത്തെ ജനസംഖ്യാനുപാതികമായി റെയിൽവേ ലൈനിൻ്റെ നീളം നോക്കൂ. അതിനാനുപാതികമായി 4% ജനസംഖ്യയുള്ള കേരളത്തിന് റെയിൽവേ ഉണ്ടോ? അല്ല, ഞാൻ താങ്കൾ തെറ്റിദ്ധരിച്ചെന്ന് തോന്നുന്നു. ഞാൻ ഉദ്ദേശിച്ചത് ഈ റെയിൽവേ ലൈനുകളെ കാര്യത്തിലല്ല. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന ഹൈസ്പീഡ് റെയിൽവേയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ സെമി ഹൈസ്പീഡിൻ്റെ കാര്യത്തിലും ബുള്ളറ്റ് ട്രെയിനിൻ്റെ കാര്യത്തിലും ഒക്കെയുള്ള ഒരു സംഭവമാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഈ അഹമ്മദാബാദിൽ കൊണ്ടുവന്ന ഈ ബുള്ളറ്റ് ട്രെയിൻ സംവിധാനത്തിൽ ഇതേപോലെ വിശദമായ ഒരു ഡി പി ആർ വന്നിരുന്നു, അതിൽ ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ചിരുന്നു. അവിടെ സി പി എമ്മിന് എതിർപ്പായിരുന്നു. അതിപ്പോൾ കഴിഞ്ഞ ദിവസം ദാവില പറയുകയും ചെയ്തു, ഞങ്ങൾ എതിർത്തത് ഇതിൻ്റെ എക്കണോമിക് ഫീസിബിലിറ്റിയുടെ കാര്യത്തിലും ഇതുണ്ടാക്കുന്ന പാരിസ്ഥിതിക ആഘാതത്തിൻ്റെ കാര്യത്തിലും കർഷകരുടെ ഭൂമി ഇത് നഷ്ടപ്പെടും എന്ന കാര്യത്തിലും ഒക്കെയുള്ള ആശങ്ക കൊണ്ടാണ് ആ എതിർപ്പ് നിലനിൽക്കുന്നുണ്ടെന്നാണ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞു എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് കൊണ്ടുവരുമ്പോൾ ഫെഡറൽ തത്വങ്ങൾ അനുസരിച്ച് ഇവിടെയും മറ്റ് എതിർപ്പുകളോ മറയോ ഇല്ലാതെ നടപ്പാക്കാൻ കഴിയുമെന്ന് പറഞ്ഞെടുത്താണ് മഹാരാഷ്ട്രയിലെ സി പി എം ഘടകത്തിൻ്റെ എതിർപ്പിനെ കുറിച്ച് പറയേണ്ടി വരുന്നത്. മഹാരാഷ്ട്ര എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം, അവിടുത്തെ പട്ടിണിയുടെ നിലവാരം,
ബോംബെ നഗരത്തിലേക്ക് ചുവന്ന കൊടിയും പിടിച്ചുകൊണ്ട് നടന്നു വന്ന കർഷകരുടെ ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നു ലോങ് മാർച്ച് ആ ലോങ് മാർച്ചിലെ കാല് ചെരുപ്പിടാൻ ചെരുപ്പുട പോലും ഇടാതിരുന്ന കാല് വിണ്ടു കയറിയ മനുഷ്യനെ നമ്മൾ ഇന്ന് കണ്ടിരുന്നു കേരളത്തിലെ മനുഷ്യന്റെ അവസ്ഥ ഏതാണോ ഏറ്റവും പട്ടിണി കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം കേരളത്തിൽ ജീവിക്കുന്ന പുതിയ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പോകുന്ന പുതിയ കുട്ടികൾക്ക് പുതിയ തലമുറയ്ക്ക് ആവശ്യമുള്ള മൊബിലിറ്റി വേണം അവർക്ക് വിദേശത്ത് പോയി ജോലി ചെയ്തിട്ട് ഒരു വിമാനത്താവളത്തിൽ എത്തിയാൽ 3 മണിക്കൂർ കൊണ്ടോ 2 മണിക്കൂർ കൊണ്ടോ വീട്ടിൽ ചെല്ലണം അവർക്ക് പിറ്റേ ദിവസം വിദേശത്തേക്ക് പറക്കണം ഇത് തക്കവണ്ണമുള്ള കേരളത്തിന്റെ ലേബർ മൂവ്മെന്റ് ആവശ്യങ്ങൾക്ക് ഇത്തരമൊരു തീവണ്ടി പാത അനിവാര്യമാണ് അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാക്കുക ഇന്ത്യ രാജ്യത്തെ ഒരു റെയിൽവേക്കും വേണ്ടിയും സംസ്ഥാന തലത്തിൽ പഠനം ആവശ്യമില്ല പാരിസ്ഥിതിക പഠനം എന്താ ആവശ്യമുള്ളത് ആ റെയിൽവേ ലാഭകരമായി പോകുമോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി തീവണ്ടിപ്പാത എന്ന് പറഞ്ഞാൽ രാജ്യദ്രോഹമല്ല ഇന്ത്യ രാജ്യത്തെ ഉണ്ടാക്കിയത് തീവണ്ടിപ്പാതയാണ് മഹാനായ കാറൽ മാർക്സ് അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ഒന്നാം സ്വാതന്ത്ര്യ സമര എന്ന പുസ്തകം ആ പുസ്തകത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന സ്വയം സമ്പൂർണ്ണ ഗ്രാമങ്ങളിൽ വിഭജിക്കപ്പെട്ട് കിടക്കുന്ന കോടിക്കണക്കിന് ഗ്രാമങ്ങളുടെ ഇന്ത്യയെ ഉണ്ടാക്കിയത് ഇന്ത്യൻ റെയിൽവേ എന്ന കാര്യം എടുത്തു പറയുന്നുണ്ട് അതുകൊണ്ട് കേരളം എന്ന് പറയുന്ന മഹാനഗരത്തെ സൃഷ്ടിക്കാൻ പോകുന്നത് ഈ സിൽവർ ലൈൻ ആയിരിക്കും സിൽവർ ലൈൻ കാലം അടയാളപ്പെടുത്തുന്നത് കേരളം എന്ന് പറയുന്ന ഒരൊറ്റ നഗരത്തെ ആരാണ് സൃഷ്ടിച്ചത് മൂന്ന് കോണിൽ നിന്നു വന്ന ഇന്നലെ നാം പാടിയല്ലോ നമ്മളൊന്നാണ് എന്ന് പാടാൻ നമ്മളൊന്നാണ് ആ പാട്ട് യാഥാർത്ഥ്യമാക്കുന്ന കേരളത്തെ ഉണ്ടാക്കുന്ന ഈ നൂറ്റാണ്ടിൻ്റെ വിസ്മയമായിരിക്കും സിൽവർ ലൈൻ അതുകൊണ്ട് അത് പാരിസ്ഥിതിക ആഘാത പഠനത്തിൻ്റെ പ്രത്യേക ആവശ്യമില്ല എന്നാൽ ആ പാത കടന്നു പോകുന്ന ഓരോ ഇഞ്ച് ഭൂമിയിലും മനുഷ്യന് നാളെ അവിടെ ജീവിക്കാൻ തക്കവണ്ണം പരിസ്ഥിതി നിലനിർത്തും അത് ഈ പദ്ധതിയുടെ ഗ്യാരണ്ടിയാണ് ആ ഗ്യാരണ്ടി എന്ന് പറയുന്നത് പിണറായി സർക്കാർ കൊടുക്കുന്ന ഗ്യാരണ്ടിയാണ് അതിനടിസ്ഥാനത്തിലുള്ള പഠനം നടക്കണമെന്നുണ്ടെങ്കിൽ ഭൂമി ഏതെന്ന് മനസ്സിലാക്കണം ഭൂമിയുടെ ഉറപ്പ് മനസ്സിലാക്കണം അവിടുത്തെ ഭൂഘടന അതിലത്തെ മണ്ണ് പരിശോധന എത്ര അടിയിൽ ഇതിന് പാറയുണ്ട് എവിടെ തൊട്ടത് കെട്ടിക്കയറണം ഇതെല്ലാം മനസ്സിലാക്കണ്ടേ അത് മനസ്സിലാക്കാൻ നിലത്തിറങ്ങുകയാൽ ഞങ്ങൾ കുറ്റി പറിക്കൂ എന്ന് പറഞ്ഞാൽ കുറ്റി പറിക്കൂ എന്ന് പറഞ്ഞു നടന്നവരുടെ മണ്ടയ്ക്കാണ് ഇന്ത്യൻ റെയിൽവേ ഇന്ന് തിരിച്ചടി കൊടുത്തിരിക്കുന്ന കോടതിയിലൂടെ അവിടെ കുറ്റി പറിക്കുന്നവർ ദയവായി ഈ വിധി കണ്ണു തുറന്ന് കാണണം ശരി ഞാൻ വരാം ബി ജെ പിയുടെ പ്രതിനിധി ശ്രീ ജോർജ് കുര്യൻ ആണ് നമ്മളോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ശ്രീ ജോർജ് കുര്യൻ റെയിൽവേ ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ സിൽവർ ലൈൻ എന്നത് ഒരു പ്രത്യേക റെയിൽവേ പദ്ധതിയല്ല അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേകമായ അനുമതി സ്ഥലം ഏറ്റെടുക്കലിന് ആവശ്യമില്ല എന്നാണ് സംസ്ഥാന സർക്കാർ ഇന്നലെ ഹൈക്കോടതിയെ ധരിപ്പിച്ചിരിക്കുന്നത് തത്വത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരം ഈ പദ്ധതിക്കുണ്ട് ഇതനുസരിച്ചിട്ടുള്ള പ്രാരംഭ നടപടികളുമായിട്ടാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് കേരളത്തിലെ ബി ജെ പി ഘടകം ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട് സിൽവർ ലൈൻ പദ്ധതി എക്കണോമിക്കലി ഫീസിബിൾ അല്ല അത് എൻവയോൺമെൻറ്റൽ ഇമ്പാക്റ്റ് അതിൻ്റെ വലുതാണ് സാമൂഹിക ആഘാതം ഉണ്ടാക്കും എന്ന വാദങ്ങൾ ഉയർത്തിയാണ് ബി ജെ പി സമരരംഗത്തുള്ളത് പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരം തത്വത്തിലുണ്ടെന്ന് സർക്കാർ കോടതിയിൽ അവകാശപ്പെട്ട ഇന്ത്യൻ റെയിൽവേ ഈ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാരിന് അനുകൂലമായ നിലപാടെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പിയുടെ ഇവിടുത്തെ പ്രതിഷേധം വൃഥാവിലാവില്ലേ ഗോപികൃഷ്ണൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇനിയിപ്പോ അതിന് മറുചോദ്യമൊന്നുമില്ല ഗോപികൃഷ്ണ ദേഷ്യം വരും ഇന്ത്യൻ റെയിൽവേ അനുവാദം കൊടുത്തു എന്ന് സെക്ഷൻ 30 ഇന്ത്യൻ റെയിൽവേ ആക്ടിന്റെ സെക്ഷൻ 30 സംബന്ധിച്ചുള്ള ചർച്ചയാണ് ഇന്ന് നടന്നത് അതിൻ്റെ അകത്ത് ഈ റെയിൽവേയുടെ കാര്യത്തിൽ കെ റെയിലില് അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അതിൻ്റെ വേജസ് അതിൻ്റെ മൂവ്മെന്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനെ പറ്റിയാണ് സെക്ഷൻ 30 പറയുന്നത് അതനുസരിച്ച് ഇന്ത്യൻ റെയിൽവേക്ക് സെക്ഷൻ 30 അനുസരിച്ച് ഇതുപോലെ ഒരു റെയിൽവേ വന്നാൽ അതിൻ്റെ അതിൽ ഉൾപ്പെടുമോ എന്നാണ് ചോദ്യം സ്വാഭാവികമായിട്ടും ഇന്ത്യയില് ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലല്ലാതെ റെയിൽവേ ഇല്ല എന്നും ഇതുപോലെയുള്ള പ്രോജക്റ്റുകൾ നടപ്പിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലായിരിക്കുമെന്നും ഇന്ത്യൻ റെയിൽവേ അനുവദിക്കുന്ന രീതിയിലായിരിക്കും അത് മുന്നോട്ട് പോകുന്നതും എന്നാണ് പറഞ്ഞത് അല്ലാതെ ഇന്ത്യൻ റെയിൽവേ അനുവാദം കൊടുത്തു എന്നല്ല റെയിൽവേ ബോർഡാണ് കൊടുക്കേണ്ടത് പ്രാഥമികമായിട്ടുള്ള ഏത് പ്രോജക്റ്റും അവതരിപ്പിക്കുന്നതിന് ഇന്ത്യൻ റെയിൽവേ എല്ലാ സർക്കാരുകളെയും പ്രോത്സാഹിപ്പിക്കാറുണ്ട് മാത്രമല്ല ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത് ഇന്ത്യയാണ് എന്ന് ശ്രീ അനിൽകുമാർ പറഞ്ഞു അദ്ദേഹത്തിന്റെ നാട്ടില് കോട്ടയത്ത് നിന്ന് എരുമേലിയിലേക്ക് 2002 ഒരു പാത അനുവദിച്ചു അതിന് 192 കോടി രൂപ അന്ന് റെയിൽവേയിൽ പൈസ അന്നത്തെ സംവിധാനമല്ല റെയിൽവേയിൽ പണമില്ലാത്തതുകൊണ്ട് ഇന്ത്യൻ റെയിൽവേ അല്ല ഇന്ത്യൻ ഇന്ത്യയുടെ ക്യാബിനറ്റ് തന്നെ കൂടിയിട്ട് 192 രൂപ അനുവദിച്ചു
അന്ന് മാർസിസ്റ്റ് പാർട്ടി പറഞ്ഞത് ഇത് ഇന്ത്യ അല്ല എന്നാണ്, അന്ന് ഇദ്ദേഹത്തിന്റെ ഭാഷയില ഞാൻ പറഞ്ഞത് അങ്ങോട്ട് പാത വേണ്ട എന്നാണ് പറഞ്ഞത്. എരുമേലിയിലേക്ക് കോട്ടയത്തുന്ന പാത വേണ്ട എന്നാണ് മാർസിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത്. അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോ ഈ നമ്മുടെ ബുള്ളറ്റ് ട്രെയിൻ ഉണ്ടല്ലോ അഹമ്മദാബാദിലേക്ക്, ബോംബെയിൽ അഹമ്മദാബാദിലേക്ക് ഇവരുടെ പ്രമേയം പാസ്സായില്ലേ പോളിറ്റ് ബ്യൂറോ, അങ്ങനെ വേണ്ട എന്നാണ് പറഞ്ഞത്. അതായത് മാർസിസ്റ്റ് പാർട്ടി ഡിക്ലെയർ ചെയ്യും ഇന്ത്യയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള പാർട്ടിയാണ്, അവരാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, ഇന്ത്യയുടെ ഏത് ഭാഗത്തുള്ള കാര്യങ്ങൾ അവർ തീരുമാനിക്കും. അപ്പൊ അവര് പറഞ്ഞു ബുള്ളറ്റ് ട്രെയിൻ വേണ്ട, അതുപോലെ എരുമേലിയിലേക്കുള്ള ലൈൻ വേണ്ട, ഇത് വേണം, അത് ഞങ്ങൾ കേൾക്കണം. ഇന്ത്യയിലെ സർക്കാർ കേൾക്കണം, റെയിൽവേ കേൾക്കണം. ഇപ്പൊ സെക്ഷൻ 30 പറ്റിയുള്ള ഹൈക്കോടതിയിൽ നടന്ന ഒരു വാദത്തില് അതിന്റെ അകത്ത് റെയിൽവേയുടെ അഭിപ്രായം പറയുന്നത് എന്ന് പറയുന്നത് സാങ്കേതികമാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ റെയിൽവേ എന്ന് വ്യത്യസ്തമല്ല, ഇന്ത്യൻ റെയിൽവേയുടെ പെർമിഷൻ വേണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യൻ റെയിൽവേ പെർമിഷൻ കൊടുത്തു എന്ന് പറയുന്നത് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ്. അത് റെയിൽവേ ബോർഡ് കംപ്ലീറ്റ് DPRഉം അതിന്റെ സാങ്കേതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ സമൂഹത്തിലുണ്ടാകുന്ന പ്രതികരണവും പരിഗണിച്ചാണ് അംഗീകാരം കൊടുത്തു എന്നല്ല പറഞ്ഞത്. ഇന്ത്യൻ റെയിൽവേ ഈ വിഷയത്തിൽ സർക്കാരിന് അനുകൂലമായ ഒരു നിലപാടെടുത്തു. ഞാൻ ചോദിക്കാൻ കാരണം താങ്കൾ പറഞ്ഞതുപോലെ ഞാനെല്ലാം പ്രഖ്യാപിച്ചു എന്നല്ല, ഞാൻ ചോദിക്കുന്നത് ഞാൻ എന്റെ കയ്യിലുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതായത് സർക്കാർ ഹൈക്കോടതിയിൽ ബോധ്യപ്പെടുത്തിയത് എന്താണ്, ഈ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ തത്വത്തിൽ അംഗീകാരം നൽകിയിട്ടുണ്ട്, അതിന്റെ ഭാഗമായി പ്രാരംഭ നടപടികൾ എന്ന നിലയിലാണ് ഈ സർവേ അതിരടയാള കല്ലുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം തത്വത്തിലുണ്ടെന്ന് ഹൈക്കോടതിയിൽ സർക്കാർ അവകാശപ്പെടുകയും ഈ ഭൂമി ഏറ്റെടുക്കൽ നടപടികളിൽ പ്രത്യേകിച്ച്, കാരണം സിൽവർ ലൈൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക റെയിൽവേയുടെ പദ്ധതിയല്ല എന്നതുകൊണ്ട് തന്നെ ഭൂമി ഏറ്റെടുക്കലിന് പ്രത്യേക വിജ്ഞാപനത്തിന്റെ ആവശ്യം റെയിൽവേയുടെ ഭാഗത്ത് നിന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ പദ്ധതിക്കെതിരെ BJP ഇവിടെ സമരം ചെയ്യുന്നതിൽ അർത്ഥമുണ്ടോ എന്നാണ് എന്റെ ചോദ്യം. അതല്ല, സർക്കാർ കേന്ദ്രാനുമതി കിട്ടി എന്ന് കോടതിയിൽ പറഞ്ഞത് ഒരു വ്യാജമായ അവകാശവാദമാണെന്നാണോ താങ്കൾ പറയുക? അല്ല, ഞാൻ പറഞ്ഞത് സെക്ഷൻ 30 പറ്റിയുള്ള വാദമാണ് അവിടെ നടന്നത്, അതിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ള ചർച്ച നടന്നു, അല്ലെങ്കിൽ വാദം നടന്നു. അതിന്റെ അകത്ത് ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമായിട്ട് വരുമോ, ഇത് ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമായിട്ട് തന്നെ വരും എന്നാണ് പറഞ്ഞത്. മാത്രമല്ല ഈ അടുത്ത ദിവസം തന്നെ സർക്കാർ പറഞ്ഞു ലാൻഡ് അക്വിസിഷന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടില്ല, സർവേയുടെ ഭാഗമായിട്ടാണ് ഇപ്പൊ നടക്കുന്ന പ്രക്രിയ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് സ്ഥലം ഏറ്റെടുക്കുന്ന പ്രക്രിയ കേരള ഗവൺമെന്റ് തുടങ്ങിയിട്ടില്ലല്ലോ, സർക്കാർ തന്നെ അതല്ലേ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞു വന്നത് നിയമപരമായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യൻ റെയിൽവേ പറഞ്ഞത് സാങ്കേതികമായിട്ട് ഇന്ത്യൻ റെയിൽവേയുടെ അനുവാദവും ഇന്ത്യൻ റെയിൽവേയുടെ ആ പ്രൊസീജിയറും അനുസരിച്ചാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കേണ്ടത്. ശരി, സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്ക് റെയിൽവേയുടെ ഭാഗം മാറ്റി നിർത്താം. കേന്ദ്ര അംഗീകാരം തത്വത്തിലുണ്ട് എന്ന് സർക്കാർ അവകാശപ്പെട്ടതോ? അങ്ങനെയല്ല ഗോപികൃഷ്ണ. അതായത് നമ്മുടെ ഫെഡറൽ സംവിധാനം അനുസരിച്ച് ഒരു സംസ്ഥാന സർക്കാർ ഒരു പ്രോജക്റ്റ്, അതായത് സർവേ നടത്തിയല്ലേ എന്ന് പറഞ്ഞതുപോലെ, ഇപ്പൊ നഞ്ചൻകോട്ട് റെയിൽവേ നടത്തിയില്ലേ, പുനരൂരിൽ നിന്ന് നഞ്ചൻകോട്ടയ്ക്ക്, നിലമ്പൂരിൽ നിന്ന് നഞ്ചൻകോട്ടയ്ക്ക് സർവേ നടത്തിയത് പോലെയുള്ള ഒരു പ്രക്രിയയ്ക്ക് ഒരു സർക്കാർ, സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പ്രാഥമികമായിട്ടുള്ള ഒരു പ്രപ്പോസൽ വെക്കുന്ന അവസരത്തില് അതിനൊരിക്കലും ഇന്ത്യൻ റെയിൽവേ എതിര് നോക്കില്ല. പ്രപ്പോസല്, ആ പ്രപ്പോസല് അംഗീകരിക്കാൻ പറ്റുമെങ്കില്, അതിന്റെ DPR അംഗീകരിക്കാൻ പറ്റുമെങ്കില്, അതിന്റെ സാങ്കേതികമായിട്ടുള്ള വശങ്ങൾ അംഗീകരിക്കാൻ പറ്റുമെങ്കില്, സാമ്പത്തികമായിട്ടുള്ള വശം അംഗീകരിക്കാൻ പറ്റുമെങ്കില്, സാമൂഹ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ല എങ്കില്, അവസാനമാണ് റെയിൽവേ ബോർഡ് അംഗീകാരം കൊടുക്കുക. ആ പ്രക്രിയയിലേക്ക് വന്നിട്ടില്ല എന്ന് കേരള സർക്കാർ തന്നെ പറയുന്നുണ്ട്. ഒരു പ്രപ്പോസൽ വെക്കുന്നതിന് നമ്മുടെ ഫെഡറൽ സംവിധാനം അനുസരിച്ച് നിങ്ങളൊരു പടം വരയ്ക്കുന്നു, നിങ്ങൾ ചില ഡീറ്റെയിൽസ് തരുന്നു, അതിനാർക്കാ പ്രശ്നം? സർവേ നടത്തുന്നത് പോലെ തന്നെയാണ്. അതാണ് ഇന്ത്യൻ റെയിൽവേ സംബന്ധിച്ചിടത്തോളം അതാണ് സംഭവിക്കുന്നത്. തലശ്ശേരി നിന്ന് നഞ്ചൻകോട്ടയ്ക്കും അതുപോലെ തന്നെ നിലമ്പൂരിൽ നിന്ന് നഞ്ചൻകോട്ടയ്ക്കും സർവേ നടത്തി. അന്ന് അതിനെപ്പറ്റിയുള്ള വലിയ വിവാദങ്ങൾ ഉണ്ടായി. പക്ഷെ അന്ന് റെയിൽവേ പറഞ്ഞതൊരു സർവേ മാത്രമാണ് എന്നാണ് പറഞ്ഞത്, എവിടുന്ന് വേണം എന്നുള്ളതിനെ പറ്റിയായിരുന്നു വിവാദം. എന്ന് പറഞ്ഞതുപോലെ ഒരു പ്രപ്പോസലാണ്, പ്രപ്പോസല് കേരള ഗവൺമെന്റ് വെക്കുന്നതിന് ആർക്കും വിരോധമില്ല. അതിരടയാള കല്ലുകൾ സ്ഥാപിച്ചതും
ഈ പ്രത്യേക ഉദ്യോഗസ്ഥരെ നിയമിച്ചതും അതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നതും ഒക്കെയോ സർക്കാർ ഇല്ല അത് നമ്മുടെ അത് ഇന്ത്യൻ റെയിൽവേയുടെ അനുവാദത്തോടു കൂടിയല്ല കേരള സർക്കാർ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് അത് പറഞ്ഞല്ലോ കേരള സർക്കാർ തന്നെ പറഞ്ഞല്ലോ അത് സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ടല്ല എന്ന് കേരള സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരുടെ സർഗേയുടെ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് എന്ന് പറഞ്ഞു അത് കേരള സർക്കാർ കേരളത്തിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും മയിൽക്കുട്ടികളോ അതുപോലെ ഇതുപോലെയുള്ള കുട്ടികളോ സാധിക്കുന്നതിന് അതിർത്തി കല്ലുകൾ ഇടുന്നതിനോ ആരുടെയും അനുവാദം ആവശ്യമില്ല ആ അനുവാദം പിന്നീടാണ് വരുന്നത് ആ അനുവാദം പിന്നീട് കൊടുക്കണമോ വേണ്ടയോ എന്ന് റെയിൽവേ തീരുമാനിക്കും ഇപ്പൊ കേരളത്തിലെ ഗവൺമെന്റ് പറയുകയാണ് ഞങ്ങളുടെ ഈ സംസ്ഥാനത്ത് ഒരു സർവേ നടത്തിയിട്ട് ഞങ്ങൾ കല്ലിടുന്നതിനെ എങ്ങനെ കേന്ദ്രത്തിന് എതിർക്കാൻ സാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫെഡറൽ സംവിധാനത്തിലൊരു ചോദ്യം തന്നെയാണ് അപ്പൊ അതുകൊണ്ട് അവരവരുടെ ഇഷ്ടപ്രകാരം ഇടുന്നു ശരി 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 ശ്രീ ജോർജ് കുര്യൻ നമുക്ക് രണ്ടാം ഘട്ടത്തിൽ ഇതിലെ വിശദാംശങ്ങളിലേക്ക് കടക്കാം ഞാൻ ശ്രീ എം ജി സുരേഷ് കുമാറിലേക്ക് പോകട്ടെ ശ്രീ എം ജി സുരേഷ് കുമാർ കേരള പദ്ധതി കേരളത്തിന്റെ ഭാവി വികസനത്തിന് ഒഴിച്ചുകൂടാനാകാത്ത നാഴികക്കല്ലായ ഒരു പദ്ധതിയാണ് എന്ന് വാദിക്കുകയും ആ വാദത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി താങ്കൾ നിരത്തിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ യൂട്യൂബിൽ കണ്ട് മനസ്സിലാക്കി ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 4 മണിക്കൂർ കൊണ്ട് എത്താവുന്ന ഒരു റെയിൽപാത എന്ന നിലയിലല്ല മറിച്ച് പൊതുവായി കേരളത്തിൻ്റെ ഭാവി വികസനത്തിന് വേണ്ടി ആവശ്യമായ ഒരു കണക്ടിവിറ്റി അനുയോജ്യമായ ഒരു കണക്ടിവിറ്റി എന്ന നിലയിൽ വേണം കേരള എന്ന പദ്ധതിയെ ആ ബൃഹത് പദ്ധതിയെ പരിഗണിക്കാനും മനസ്സിലാക്കാനും എന്നതാണ് താങ്കൾ അതിലൂടെ പറയാൻ ശ്രമിച്ചത് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ പരിസ്ഥിതിവാദികളും പ്രതിപക്ഷവും ഉന്നയിക്കുന്ന ഇതിൻ്റെ ഇക്കണോമിക് ഫീസിബിലിറ്റി ഇതിൻ്റെ എൻവയോൺമെൻറ്റൽ ഇമ്പാക്ട് ഇതിൻ്റെ സോഷ്യൽ ഇമ്പാക്ട് എന്നീ കാര്യങ്ങൾ കേരളത്തിൻ്റെ ജനസാമാന്യത്തിന് മുന്നിൽ വിശദീകരിക്കുകയും അതിലുള്ള ആശങ്കകൾ ദൂരീകരിക്കുകയും ചെയ്യേണ്ടത് ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമല്ലേ എന്തുകൊണ്ടാണ് താങ്കൾ ആ ഭാഗം പറയാതെ പോയത് അതായത് ഇപ്പം സോഷ്യൽ ഇമ്പാക്ട് അസസ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഡീറ്റെയിൽഡ് എൻവയോൺമെൻറ്റ് ഇമ്പാക്ട് സ്റ്റഡിയും നടക്കുകയാണ് ഇപ്പം ഗ്രൗണ്ട് ട്രൂത്തിങ് നടന്നതിന് ശേഷം സ്വാഭാവികമായിട്ടും മൈക്രോ ലെവലിൽ ഓരോ പ്രദേശത്തും ഉണ്ടാകുന്ന എൻവയോൺമെൻറ്റ് ഇമ്പാക്ട് എന്താണ് അതിൻ്റെ മിറ്റിഗേഷൻ്റെ സാധ്യതകൾ എന്താണ് ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും പഠനം നടക്കും ആ പഠനം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അക്കാര്യം ജനങ്ങളെ മുമ്പിൽ വെക്കാൻ കേരളത്തിൽ ഗവൺമെന്റ് തയ്യാറാകും എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ ആര് എതിർത്താലും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് എന്ത് ജനാധിപത്യ മര്യാദയാണത് അതായത് ഒരു പദ്ധതി ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയല്ല എൻവയോൺമെന്റ് ഇമ്പാക്ട് സ്റ്റഡി നടത്തുന്നത് അതിനകത്ത് ഉണ്ടാകുന്ന എൻവയോൺമെന്റ് ഇമ്പാക്ട് മിറ്റിഗേറ്റ് ചെയ്ത് പദ്ധതി നടപ്പാക്കുക എന്നതാണ് നോർമലി എല്ലാ പദ്ധതികളും ചെയ്യാറുള്ളത് ഇപ്പം ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഒരു ജീവനക്കാരനാണ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ഒരു ഹൈഡൽ പ്രോജക്റ്റ് ഉണ്ടാക്കുന്നത് പദ്ധതി വേണ്ട എന്ന് വെക്കാനല്ല എൻവയോൺമെന്റ് ഇമ്പാക്ട് സ്റ്റഡി നടത്താറ് ഒരു പദ്ധതി അത് പ്രിലിമിനറി ആയി ഫീസിബിൾ ആണെന്ന് കണ്ടാൽ അതിൻ്റെ ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കും അങ്ങനെ ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കുമ്പോൾ അതിന് ശേഷമാണ് എൻവയോൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റ് നടത്തുക അങ്ങനെ അസസ്മെന്റ് നടത്തി നോർമലി അതിനകത്ത് ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് എന്താണ് അത്തരം ഇമ്പാക്റ്റുകൾ കണ്ടെത്തുകയും ആ ഇമ്പാക്റ്റുകൾ പരമാവധി മിറ്റിഗേറ്റ് ചെയ്ത് അത് എക്കോളജിയെ മാനേജ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ അത് മിറ്റിഗേറ്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്ത് അതും കൂടി പ്രോജക്റ്റിന്റെ ഭാഗമായി ഇംപ്ലിമെന്റ് ചെയ്യും അല്ലാതെ പദ്ധതി ഉപേക്ഷിക്കാനുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് സോഷ്യൽ ഡിസ്പ്ലേസ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യം ആളുകളെ കൂട്ടത്തോടെ മാറ്റുന്ന കാര്യം കൃഷിയിടങ്ങൾ നഷ്ടമാകുന്ന കാര്യം ആളുകൾക്ക് ഭൂമി നഷ്ടപ്പെടുമെന്നുള്ള ആശങ്ക പിന്നെ അതിനെല്ലാം ഉപരി ഒരു കൊച്ചി മെട്രോ തുടങ്ങി വെച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നഷ്ടം പോലെ ഇതെന്തിനായിരുന്നു എന്ന് പിന്നീട് ഖേദിക്കാൻ പാകത്തിലേക്ക് ഇത് മാറുമോ എന്നൊക്കെയുള്ള ആശങ്കയാണ് ഞാൻ പറഞ്ഞത് സിൽവർ ലൈൻ എന്ന് പറയുന്ന പദ്ധതി നാടിനാകെ അപകടമാണ് അത് വേണ്ട എന്ന നിലപാടിൽ നിന്നല്ല പക്ഷേ ഇതെന്തിനാണ് ഇതുകൊണ്ട് എങ്ങനെയാണ് ഇത് നടപ്പാക്കാൻ പോകുന്നത് എന്നത് സുതാര്യമായി കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം സർക്കാരിനില്ലേ എന്നതാണ് തീർച്ചയായിട്ടും സുതാര്യമായി തന്നെ ഇക്കാര്യം സർക്കാർ ജനങ്ങളെ ബോധ്യപ്പെടുത്തും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പം ഉള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ആശങ്കകൾ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ എല്ലാ പ്രദേശത്തും ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ ഇമ്പാക്ട് അസസ്മെന്റ് ഇപ്പൊ കണ്ണൂർ സോഷ്യൽ ഇമ്പാക്ട് അസസ്മെന്റ് നടത്തി തുടങ്ങി കാരണം അവിടെ ഈ പറയുന്ന അതിർത്തി കല്ലുകൾ സ്ഥാപിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ സോഷ്യൽ ഇമ്പാക്ട് അസസ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതിന്റെ തുടർച്ചയായി തന്നെ എൻവയോൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റ് അത് കോംപ്രിഹെൻസീവ് കാരണം റാപ്പിഡ് ഇഐഎ ഓൾറെഡി നടന്നിട്ടുണ്ട് അതിന്റെ കോംപ്രിഹെൻസീവ് ഇഐഎ നടക്കാൻ പോവുകയാണ് സ്വാഭാവികമായും അതിനൊക്കെ വേണ്ടി വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും ഏകദേശമൊക്കെ അറിയാവുന്നതാണ്
പൂർണ്ണ രൂപത്തിൽ മൈക്രോ ലെവലിൽ ആ കാര്യങ്ങൾ പഠിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. മൈക്രോ ലെവലിൽ ഓരോ പ്രദേശത്തും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഏതൊക്കെ രൂപത്തിലായിരിക്കും, ഇതിനകത്ത് മാക്രോ ലെവലിൽ ഇത്തരത്തിൽ എൻവയോൺമെന്റ് ഇമ്പാക്ട് മിറ്റിഗേറ്റ് ചെയ്യുന്നതിന് വേണ്ടി വരുന്ന തുക ഏകദേശം എത്രയായിരിക്കും എന്നത് ഡി പി ആറിന്റെ ഭാഗമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ ഡിസ്പ്ലേസ്മെന്റ് വേണ്ടി വന്നാൽ ആളുകളെ കുടിയൊഴിപ്പിക്ക അവിടുന്ന് മാറ്റി താമസിപ്പിക്കേണ്ടി വന്നാൽ, വീട് ഏറ്റെടുക്കേണ്ടി വന്നാൽ, അതുപോലെ തന്നെ കൃഷിഭൂമി ഏറ്റെടുക്കേണ്ടി വന്നാൽ അതിനൊക്കെ ചെയ്യേണ്ട എന്താ പറയുക ചെലവുകൾ എന്തൊക്കെ വരും, അതെങ്ങനെയാണ് മാനേജ് ചെയ്യുക തുടങ്ങിയ കാര്യത്തിൽ മാക്രോ ലെവലുള്ള ധാരണ ഓൾറെഡി ഡി പി ആറിന്റെ ഭാഗമായിട്ടുണ്ട്. എന്നാൽ അത് മൈക്രോ ലെവലിന് അസസ് ചെയ്യുകയും ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും, അല്ലാതെ വലിയ രൂപത്തിലുള്ള വ്യത്യാസം വരാൻ സാധ്യതയില്ല. ആ കാര്യങ്ങൾ അത് ലഭ്യമാകുന്ന മുറയ്ക്ക് ജനങ്ങളുമായി സംവദിക്കും, ഓരോ പ്രദേശത്തെയും ജനങ്ങളുമായി സംവദിക്കും, അവരെ വിശ്വാസത്തിലെടുത്ത് അവരുടെ ആശങ്ക ഒഴിവാക്കിക്കൊണ്ട് പദ്ധതിയുമായി മുന്നോട്ട് പോകും, അല്ലാതെ രാഷ്ട്രീയമായി എതിർപ്പിന്റെ ഭാഗമായി ഈ പദ്ധതി ഉപേക്ഷിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതിൽ ഞാൻ മനസ്സിലാക്കി. അല്ല, രാഷ്ട്രീയമായ എതിർപ്പിന്റെ ഭാഗമല്ലല്ലോ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉയർത്തിയിട്ടുള്ള എതിർപ്പുകൾ, രാഷ്ട്രീയമായ എതിർപ്പിന്റെ ഭാഗമല്ലല്ലോ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ ഉന്നയിച്ചിട്ടുള്ള ആശങ്കകൾ, രാഷ്ട്രീയമായ എതിർപ്പിന്റെ ഭാഗമായിട്ടല്ലല്ലോ ഇപ്പോൾ ഈ ശ്രീധരൻ ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ. ഈ ശ്രീധരൻ ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ എന്തിന്റെ പേരിലാണെന്നുള്ളത് ഈ ശ്രീധരൻ 2016 അദ്ദേഹം ഹൈസ്പീഡ് റെയിൽവേ സംബന്ധിച്ച് എഴുതിയിട്ടുള്ള ലേഖനം വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ട് ഈ ശ്രീധരനെ കുറിച്ച് നമുക്കിപ്പോ തൽക്കാലം അക്കാര്യത്തിൽ ചർച്ച ചെയ്യുന്ന ഗുണകരമാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കാര്യം ചർച്ച ചെയ്യാം. മാധവ് ഗാഡ്ഗിൽ എല്ലാ കാലത്തും എല്ലാതരം വികസന പ്രവർത്തനങ്ങളെയും എതിർത്ത് കേരളത്തിൽ സി ആർ നീലകണ്ഠൻ പോലെ ഇന്ത്യയിലൊരു മാധവ് ഗാഡ്ഗിൽ എന്ന് പറയേണ്ടി വരും. ആ നിലയ്ക്ക് എല്ലാ തരം പ്രോജക്ടുകളെയും എതിർക്കുക എന്ന നിലയ്ക്ക് എനിക്കറിയില്ല ഡോക്ടർ എം ജി സുരേഷ് കുമാർ ആരെ മാത്രം കേട്ടുകൊണ്ടാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. എനിക്കറിയില്ല ഡോക്ടർ എം ജി സുരേഷ് കുമാർ, ഈ സർക്കാർ നടത്തുന്ന ഈ സമവായ ശ്രമങ്ങളും സിൽവർ ലൈൻ ജനസമക്ഷം എത്തുമ്പോഴും എതിർപ്പിന്റെ സ്വരം ഉയർത്തുന്ന ഒരു ചെറു ന്യൂനപക്ഷമെങ്കിലും അത്തരം യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല ഡോക്ടർ എം ജി സുരേഷ് കുമാർ. ഈ പദ്ധതിയിൽ ഭൂമി നഷ്ടപ്പെടുന്ന ആളുകളുടെ യഥാർത്ഥ ആശങ്കകളെ പരിഗണിക്കുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന തരത്തിൽ നേരിട്ടൊരു ആശയവിനിമയം നടത്തി സുതാര്യമായി ഈ പദ്ധതി നടപ്പാക്കാനുള്ള മനോവികാരം ഈ സർക്കാരിനുണ്ടോ എന്ന് എനിക്കറിയില്ല ഡോക്ടർ എം ജി സുരേഷ് കുമാർ. ഇപ്പോൾ ഉയർന്നു വരുന്ന ഓരോ പ്രതിഷേധങ്ങളെയും രാഷ്ട്രീയത്തിന്റെ ലേബൽ മാത്രം ഉപയോഗിച്ച് പ്രതിരോധിക്കുന്നതിന്റെ സാഹചര്യം എന്താണ്? ഗോപികൃഷ്ണ ഇങ്ങനെ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഈ കേരളത്തിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് കേരളത്തിലെ ജനങ്ങളുമായി സംവദിച്ച് അവർക്കിടയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് തന്നെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിൽ ഇപ്പോൾ രണ്ടാം തവണയും അധികാരത്തിൽ വന്നിട്ടുള്ളത്. ജനങ്ങൾക്കിടയിലാണ് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആശങ്കയുള്ളത് നിങ്ങൾക്ക് ഉന്നയിക്കാൻ ഒരു പ്രശ്നവുമില്ല, പക്ഷെ കേരളത്തിലെ ജനങ്ങളുമായി അക്കാര്യങ്ങൾ സംവദിക്കാനും അവരെ കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്താനും അവർക്ക് ഉള്ള ആശങ്കകൾ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനും കഴിയുന്ന ഒരു ഗവൺമെന്റ് ആണ് കേരളത്തിലുള്ളത്. സ്വാഭാവികമായും ഈ പ്രശ്നങ്ങളിലൊക്കെ പരിഹാരം ഉണ്ടാകും, കേരളയിൽ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ശരി, ശ്രീ റിജിൽ മാക്കുറ്റി, ശ്രീ റിജിൽ മാക്കുറ്റി, 2011 യു ഡി എഫിന്റെ മാനിഫെസ്റ്റോയിലും 2012 എമർജിംഗ് കേരളയിലും സ്വപ്ന പദ്ധതിയായി യു ഡി എഫ് മുന്നോട്ട് വെച്ച ഹൈസ്പീഡ് റെയിൽ കോറിഡോർ എന്ന ഈ കേരളയിൽ പദ്ധതി നിങ്ങൾ അധികാരത്തിൽ വന്നാൽ നടപ്പാക്കുമായിരുന്ന ഒരു പദ്ധതി, ഇന്നിപ്പോൾ ഒരു സെമി ഹൈസ്പീഡ് പദ്ധതിയായി ഡോക്ടർ സുരേഷ് കുമാറൊക്കെ പറയുന്നത് പോലെ കേരളത്തിൻ്റെ ഭാവി വികസനത്തിന് നാഴികക്കല്ലാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടേണ്ടത്. കാരണം ഈ ഏറ്റവും അധികം നമ്മൾ സംസാരിക്കുന്ന മൊബിലിറ്റിയെക്കുറിച്ചാണ്. അപ്പോൾ കേരളത്തിലെ എല്ലാതരം ചരക്ക് നീക്കമായാലും മറ്റ് ഗതാഗത സംവിധാനത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ അതിവേഗം ഇത് സാധ്യമാക്കുന്ന ഒരു പദ്ധതിയെ കേവലം രാഷ്ട്രീയത്തിന്റെ പേരിൽ പ്രതിപക്ഷം എതിർക്കുകയാണ് എന്ന് സംശയിക്കാവുന്ന തരത്തിലല്ലേ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നിലപാട്? കാരണം നിങ്ങൾ തന്നെയാണ് ഹൈസ്പീഡ് റെയിൽ പദ്ധതിക്ക് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചത്, നിങ്ങൾ തന്നെയാണ് അത് മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തിയത്. എന്നിട്ട് ഇപ്പോൾ ഒരു സെമി ഹൈസ്പീഡ് റെയിൽവേ പദ്ധതി വരുമ്പോൾ അത് കേരളത്തിന്റെ വികസനത്തെ അട്ടിമറിക്കുന്നതാണെന്ന് നിങ്ങൾ അവകാശപ്പെട്ട് സമരത്തിനിറങ്ങുന്നു, എന്ത് ധാർമ്മികതയാണ്? ഗോപീഷ്ണൻ, 2011 ഇത്തരത്തിലൊരു പദ്ധതിയുമായി ആലോചിക്കുന്ന ഒരു സാഹചര്യമായിരുന്നല്ലോ ഇന്ന് കേരളത്തിൻ്റെ പാരിസ്ഥിതിക അവസ്ഥ. അന്ന് അത്തരത്തിലുള്ള പദ്ധതിയുമായി ഞങ്ങൾ മുമ്പോട്ട് പോയപ്പോൾ വ്യാപകമായ രൂപത്തിലുള്ള വലിയ എതിർപ്പുകളുണ്ടായിരുന്നു. ഇത് മാത്രമല്ലല്ലോ, ഞങ്ങളന്ന് കൊണ്ടുവന്ന പിന്നെ എക്സ്പ്രസ് ഹൈവേ, ആ ഹൈവേക്കെതിരെയും വലിയ പ്രതിഷേധം ഉണ്ടായപ്പോൾ അതും നടന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളെ മാത്രമല്ല, അന്ന് ജനങ്ങളെ മാത്രമല്ല, ഇന്ന് കേരളത്തിൻ്റെ പാരിസ്ഥിതിക മേഖലയെ നമ്മൾ മുഖവിലക്കെടുക്കണം. ഇന്ന് 2-3 വർഷക്കാലമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പാരിസ്ഥിതിക മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് എനിക്കും ഗോപികൃഷ്ണനും ഈ നാട്ടിലെ ആളുകൾക്കെല്ലാം അറിയാൻ സാധിക്കും. കേരളം പാരിസ്ഥിതിക ലോല മേഖലയായി മാറുന്നു.
മഴ പെയ്ത രണ്ടോ മൂന്നോ മഴ പെയ്ത കേരളത്തിൽ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഉണ്ടാകുന്നു. നിരപരാധികളായ ആളുകൾ മരിച്ചു വീഴുന്നു. അവർക്ക് കിടപ്പാടവും അവരുടെ എല്ലാം നഷ്ടപ്പെടുന്നു. അവർ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ കേരളം മാറി മുമ്പോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു പദ്ധതി, കേരളത്തിൻ്റെ പരിസ്ഥിതിക്ക് ആഘാതമേൽക്കുന്ന ഒരു പദ്ധതി ഇവിടെ വന്നാൽ കേരളം ഉണ്ടാവില്ല എന്നുള്ള ഒരു വലിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കേവലം ഒരു രാഷ്ട്രീയമായിട്ടല്ല, രാഷ്ട്രീയമായി ഒരു സമരമായി നിങ്ങൾ അതിനെ കാണേണ്ടതായിട്ടില്ല. ഈ കേരളത്തിൽ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച മാധവ ഗാഡ്ഗിലിനെ പോലെ അതോടൊപ്പം തന്നെയുള്ള ടെക്നോക്രാറ്റുകളെല്ലാം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ശ്രീ മാധവ ഗാഡ്ഗിലിനെതിരായി അന്ന് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രതിഷേധം നടത്തിയിരുന്നു. പക്ഷേ എന്താണ് സ്ഥിതിയെന്ന് കാലവും അനുഭവവും നമ്മളെ തെളിയിച്ചിട്ടുണ്ട്. എന്താണ് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മുമ്പിൽ വളരെ കൃത്യമായി നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ നമ്മൾ ആദ്യം തള്ളിയതിൻ്റെ ദുരന്തമാണ് ഇന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു ആളുകൾ വീണ്ടും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് രാഷ്ട്രീയപരമായി എതിർക്കുന്നതാണ് എന്ന് നിങ്ങൾ പറയുന്നതിനോട് ഒരു യോജിപ്പ് ഞങ്ങൾക്കില്ല. ഇത് കേരളത്തിൻ്റെ വികസനത്തെ നമ്മുടെ നാടിൻ്റെ ഒരു പൊതുവികസനത്തിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് എന്ന് സർക്കാർ അവതരിപ്പിക്കുന്നു. ഈ പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ, സാമൂഹികാഘാത പഠനം നടത്തുന്നു. ഇനി അതേപോലെ തന്നെ ഒരു എൻവയോൺമെൻറ്റ് ഇമ്പാക്റ്റ് അസസ്മെൻറ്റ് സ്റ്റഡി, അത് അതിൻ്റെ പിന്നാലെ വരുന്നു. ഈ കാര്യങ്ങൾ നേരത്തെ ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, നേരത്തെ നിയമസഭയിൽ അത് പറഞ്ഞതാണ്, ചർച്ച ചെയ്തതാണ്, പ്രതിപക്ഷാംഗങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയതാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട ആളുകളെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ വിശദീകരിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ സുതാര്യത വരുത്താൻ വേണ്ടി താഴെത്തട്ടിലേക്ക് ഇതിൻ്റെ വിശദീകരണവുമായി ചെല്ലും. വീട് വീടാന്തരം ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. ഇതൊക്കെയല്ലേ ഒരു സർക്കാർ വികസന പദ്ധതിയുമായി വരുമ്പോൾ ചെയ്യുക. ഏത് വികസന പദ്ധതി വരുമ്പോഴും ഇതുപോലെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഗെയിൽ പൈപ്പ് ലൈൻ വന്നപ്പോൾ എതിർത്തു, ദേശീയപാത വികസനത്തിൻ്റെ കാര്യം വന്നപ്പോൾ എതിർത്തു, കണ്ണൂർ വിമാനത്താവളം കൊണ്ടുവരാൻ വന്നപ്പോൾ എതിർത്തു. എതിർപ്പുകൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ കേവല പരിസ്ഥിതിവാദികളുടെ മാത്രം ആശങ്കകൾ എപ്പോ എല്ലാ കാലത്തും പരിഗണിച്ചുകൊണ്ട് ഈ നാടിന് വികസിക്കാൻ കഴിയുമെന്നൊരു ചോദ്യമുണ്ട്. ഗോപീഷ്ണൻ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഒരുപാട് പദ്ധതികൾ എതിർത്തു എന്ന് പറഞ്ഞു, അതായത് ഞങ്ങളാണ് എതിർത്തത്. ആരാണ് എതിർത്തവരായിരുന്നു എന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയ കാലത്ത് സിപിഎമ്മിന്റെ നേതാക്കൻ, ഹലോ, നേതാക്കന്മാരുമായിരുന്നു അന്ന് എല്ലാ വികസന പ്രവർത്തനങ്ങളെയും എതിർത്തത്. അത് കേൾക്കാമോ? കേൾക്കാം. ഹലോ ഹലോ, കേൾക്കാമോ? കേൾക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ കാലഘട്ടത്തിൽ എല്ലാ പദ്ധതികളെയും എതിർത്ത് തോൽപ്പിക്കുകയും അതിൻ്റെ മുമ്പിൽ സമരം ചെയ്യുകയും നിന്നവരായിരുന്നു ഇടതുപക്ഷവും സിപിഎം എന്ന് വളരെ കൃത്യമായി അറിയാൻ സാധിക്കും. ഞാനിപ്പോൾ ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് ചാരമോട് എന്നാണ്. ഇവിടെ ഇൻഡോ ടിബറ്റൻ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് വരുമ്പോൾ അതിനെതിരെ ഏറ്റവും കൂടുതൽ സമരം നടത്തി മുമ്പോട്ട് പോയതാരായിരുന്നു സിപിഎം ആയിരുന്നെന്നും അതിൻ്റെ ഇപ്പോഴത്തെ നടത്തിപ്പുകാരാണെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വികസനത്തിൻ്റെ പേരൊന്നും സിപിഎം പറയേണ്ടതായിട്ടില്ല. പ്രധാനപ്പെട്ട ഒരു വിഷയം ഇത് കേരളത്തിൻ്റെ പൊതുവെയുള്ള വികസനത്തിൻ്റെ പ്രശ്നമല്ല. ഇത് ജനങ്ങളുടെ ജീവനും സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇവിടെ 20,000 ആളുകളെ ഇവർ കുടിയൊഴിക്കപ്പെടുന്നു. 50,000 പേരുടെ കെട്ടിടങ്ങൾ എല്ലാം പൊളിച്ചു മാറ്റുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് കണ്ടൽക്കാടുകൾ ഉൾപ്പെടെ നമ്മൾ ഇവർ എത്രത്തോളം ഇവർ പാരിസ്ഥിതികമായി ആഘാതമില്ല, ഇത് പിന്നെ പരിസ്ഥിതിക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് പറയുമ്പോൾ പോലും ഇത് കടന്നു പോകുന്ന വഴികളിലൂടെ കണ്ടൽക്കാടുകൾ ഉൾപ്പെടെ അവർക്ക് നശിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഭൂമിയിലെ ജലനിരപ്പിന്റെ ഒഴുക്കിനെ സംബന്ധിച്ച് അതിനെ തടയും എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ രാഷ്ട്രീയമായി പറഞ്ഞതല്ല, ഇതുമായി ബന്ധപ്പെട്ട് പഠിച്ച ആളുകൾ വളരെ കൃത്യമായി പറയുന്നില്ലേ ഗോപികൃഷ്ണൻ? ഇത് പ്രതിപക്ഷം ഇപ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വിശദീകരിച്ചപ്പോൾ പറഞ്ഞല്ലോ, ഇവിടെ എംബാങ്ക്മെന്റ്, അതായത് ഈ ശുദ്ധജല പിന്നെ വിതരണ തടാകങ്ങളെയോ അല്ലെങ്കിൽ തണ്ണീർത്തടങ്ങളെയോ ഒന്നും തടസ്സപ്പെടുത്താതെ അതിൻ്റെ ജൈവ വൈവിധ്യങ്ങളെ ഒന്നും ബാധിക്കാത്ത തരത്തിൽ വലിയ തൂണുകൾ ഉയർത്തിയിട്ടാണ് പോകുന്നത്. 500 മീറ്റർ അകലങ്ങളിൽ അടിപ്പാതകളും മേൽപ്പാതകളും ഉണ്ടാകും. ഈ പദ്ധതിയുടെ പൂർണ്ണ രൂപം പുറത്തു വരട്ടെ, അതിന് മുൻപേ പ്രതിപക്ഷം എതിർക്കുകയാണല്ലോ. അല്ല ഗോപികൃഷ്ണൻ, ഇത് ഒരു വലിയ മെഗാ പ്രൊജക്ട് വരും, സ്വാഭാവികമായി ഇതിന്റെ ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ട് പുറത്തു വരണ്ടേ? നിങ്ങൾ എന്താ പറയുന്നത്? ഇതിന് ദുരൂഹതയില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിന് ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ട് പുറത്തുവിടാൻ പ്രശ്നം എന്താ? ഇത് മുഴുവൻ പുറത്തുവിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടത്തി നിയമസഭയിൽ. ഇത്രയും വലിയ വിഷയം, വലിയ മെഗാ പ്രൊജക്ട്, കേരളത്തെ സിപിഎം പറയുന്നത് പോലെ വലിയ വികസനത്തിൽ കൊണ്ടുവരുന്ന പ്രൊജക്റ്റ് ആണെങ്കിൽ നിയമസഭ വിളിച്ച് ഒരു ദിവസം ഇത് ചർച്ച ചെയ്ത എന്താ പ്രശ്നം? ഇതിന്റെ പൂർണ്ണമായ കാര്യങ്ങൾ നിയമസഭയിൽ ചർച്ച ചെയ്യും. അത് വിവരാവകാശ കമ്മീഷൻ തന്നെ പറഞ്ഞതാണ്. വിവരാവകാശ നിയമത്തിന്റെ 81A പ്രകാരം കെ റെയിലിനെ ഒരു സ്റ്റേറ്റായി പരിഗണിക്കുമെന്നും ഈ സെന്റർ ഫോർ സിവിൽ ഏവിയേഷൻ, സെന്റർ ഫോർ ഡിഫൻസ് ഇവരുടെയൊക്കെ വിവരങ്ങൾ, പ്രധാനപ്പെട്ട വിവരങ്ങൾ, ഇതിന്റെ മാപ്പിംഗുമായി ബന്ധപ്പെട്ട നിർണായക സ്ട്രാറ്റജിക് ആയിട്ടുള്ള വിവരങ്ങൾ പലതും കൈമാറ്റം ചെയ്യപ്പെട്ടതും അത് DPRൽ ഉള്ളതുകൊണ്ട് അതിന് ഒരു സ്വകാര്യത പ്രശ്നമുണ്ട്, രഹസ്യ സ്വഭാവം അതിന് ആവശ്യമാണ്, അതുകൊണ്ട് അതൊരു പബ്ലിക് ഡൊമൈനിൽ അനുവദിക്കാൻ കഴിയില്ല എന്ന് വിവരാവകാശ നിയമപ്രകാരമാണ് തീരുമാനമുള്ളത്.
അല്ല ഗോപികൃഷ്ണൻ, ഞാൻ വളരെ കൃത്യമായി ഇത് ഞങ്ങൾ രാഷ്ട്രീയപരമായ ആരോപണത്തിൽ പറയുന്നില്ല, ഇതുമായി ബന്ധപ്പെട്ട ടെക്നോക്രാറ്റുകളുടെ അഭിപ്രായം നിങ്ങൾ കേട്ടിട്ടില്ലേ? അവർക്ക് ഇത്രയും പ്രൊജക്റ്റുകൾ, ഇതുമായി ബന്ധപ്പെട്ട പല പ്രൊജക്റ്റുകൾ കൊണ്ടുപോകുമ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് നിയമസഭയിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല? നിയമസഭയിൽ ചർച്ച ചെയ്യപ്പെട്ടു എങ്കിൽ പ്രതിപക്ഷ നേതാവ് അത്തരത്തിൽ നിയമസഭയിൽ കൃത്യമായി ചർച്ച ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ടല്ലോ. നിയമസഭ കൂടിയതല്ലേ? എന്തുകൊണ്ട് ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് ഈ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു 100 വരുന്ന നിയോജക മണ്ഡലങ്ങളെ ബാധിക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ്. ആ പദ്ധതിയിലൂടെ എംഎൽഎമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതിനകത്ത് വളരെ കൃത്യമായ ആശങ്കകളുണ്ട്, ജനപ്രതിനിധികൾക്ക് ആശങ്കകളുണ്ട്. എന്തുകൊണ്ട് പരിഹരിക്കപ്പെടുന്നില്ല? ഇവിടെ പൗരപ്രമുഖന്മാരുമായി നിങ്ങൾ വിളിച്ചുകൂട്ടി മുഖ്യമന്ത്രി പിന്നെ അങ്ങോട്ട് മൊത്തം എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ ആ പൗരപ്രമുഖന്മാർ തലയാട്ടി അത് കേട്ട് തിരിച്ച് വീട്ടിൽ പോകുന്ന നിലപാട് ശരിയാവില്ലല്ലോ. അങ്ങനെയാണ് ഒരു ചർച്ച. ഇതുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് നിൽക്കുന്ന ആളുകളുണ്ട്, ഇപ്പൊ ഇവർ കുറ്റിയടിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഇവർ വീടുകളിൽ കയറി കുറ്റി സ്ഥാപിക്കുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണ്, ഏത് അടിസ്ഥാനത്തിലാണ് എന്നുള്ള വലിയ ചോദ്യമുണ്ട്. അപ്പൊ ഇതിനകത്ത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയിലാണ്. ആ ജനങ്ങൾ ആശങ്കയിൽ നിൽക്കുമ്പോൾ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാനുള്ള സ്വാഗതം ഉണ്ടാകണ്ടേ? ശ്രീ ഗോപീഷ്, ഒറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ബംഗാളിൽ നന്ദിഗ്രാമിൽ ഇവർ കൊണ്ടുവന്ന പ്രൊജക്ട് എന്തായിരുന്നു? ടാറ്റയ്ക്ക് വേണ്ടി ഇവർ വിളിച്ചുകൊണ്ടുവന്നു. ഇവർ അവിടെ നടത്തിയ ഏറ്റവും വലിയ പേക്കൂത്തുകൾ എന്തായിരുന്നു? അതിനുവേണ്ടി ഇവർ സ്ഥലമേറ്റെടുക്കാൻ ഇവർ കാണിച്ച സർക്കാരും പാർട്ടിയും നടത്തിയ ഇടപെടൽ എന്തായിരുന്നു? എന്താണ് അവസ്ഥ ഉണ്ടായത്? അതുപോലെ മറ്റൊരു സംഭവമാണ് കേരളത്തിൽ വരാൻ പോകുന്നത്. ഇത് കേരളത്തിനെ സംബന്ധിച്ചുള്ള ജനങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയത്തിനപ്പുറത്ത് കേരളത്തിന്റെ പരിസ്ഥിതിക്ക് ബാധിച്ച അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ പറഞ്ഞ കാര്യങ്ങൾ താങ്കൾ കേട്ടല്ലോ. ഇപ്പോൾ ഈ സർക്കാർ നടത്തിയ കാര്യങ്ങളിലൊന്നും വലിയ അത്ഭുതമില്ല. കാരണം സർവേയുടെ ഭാഗമായി ഈ അതിരടയാള കല്ലുകൾ ഇടുന്നതിൽ നിയമപരമായ മറ്റ് തടസ്സമൊന്നുമില്ല. അതൊരു ഭൂമി ഏറ്റെടുക്കലിലേക്ക് കടന്നു എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. പിന്നെ റെയിൽവേ ഇന്നെടുത്ത നിലപാടിലും അതിൽ അതിശയപ്പെടേണ്ട കാര്യമില്ല. അതിനെ കേന്ദ്ര അനുമതിയായി വ്യാഖ്യാനിക്കേണ്ട കാര്യവുമില്ല എന്നാണ് അതിനുള്ള ഒരു മറുപടി. പിന്നെ രണ്ടാമത് ഒരു കാര്യം കൂടി, ഈ ശ്രീധരൻ ഈ പദ്ധതി അദ്ദേഹം നഖശിഖാന്തം എതിർക്കുന്നുണ്ട്, താങ്കൾക്കറിയാമല്ലോ. അദ്ദേഹം പറയുന്നത് ഇതിലെ ദോഷവശങ്ങൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഈ പദ്ധതിയുടെ അനുമതി തടയാൻ രാഷ്ട്രീയമായി തന്നെ ഇടപെടാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്നാണ്. ഇതിനെ എങ്ങനെ കാണുന്നു? ഈ രണ്ട് കാര്യങ്ങൾക്കുള്ള മറുപടി അത് കഴിഞ്ഞാൽ ഞാൻ ഒരു ഇടവേള എടുക്കും. ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി തന്റെ മന്ത്രിമാരോടൊപ്പം ബഹുമാനപ്പെട്ട ശ്രീ ഇ ശ്രീധരൻ കൂടി പങ്കെടുക്കുന്ന ഒരു ഓൾ പാർട്ടി മീറ്റിംഗ് നടത്തുകയുണ്ടായി. അത് 2012. അതിനുശേഷമാണ് ഞങ്ങൾ അതിവേഗ തീവണ്ടിപ്പാത നടപ്പാക്കാൻ പോകുന്നു എന്ന് UDFന്റെ പരസ്യങ്ങൾ വന്നത്. അതിൽ LDFന്റെ പ്രതിനിധിയായി പങ്കെടുത്ത മുൻ മന്ത്രി ശ്രീ AK ബാലൻ ഗെയിൽ പൈപ്പ് ലൈനും കൂടംകുളം പവർ ഹൈവേയും അതുപോലെ തന്നെ ദേശീയപാത വികസനവും തടസ്സപ്പെട്ടിരിക്കുന്നു, അതേ രീതിയിൽ ഈ പദ്ധതി തടസ്സപ്പെടരുത് എന്നാവശ്യപ്പെട്ടു. അതിന് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി മറുപടി പറയുന്നതിൻ്റെ വീഡിയോ ഇപ്പം ലഭ്യമാണ്, വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. റിതിൽ മാക്കുറ്റിക്ക് മറുപടി പറയേണ്ടത് ഉമ്മൻചാണ്ടിയാണ്. ഇപ്പോൾ ഗെയിൽ പൈപ്പ് ലൈൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നടന്നില്ല, ദേശീയപാത വികസനം നടന്നില്ല, കൂടംകുളം കൊച്ചി എടമൺ പവർ ഹൈവേ നടന്നില്ല. ഈ ഗതി ഇതിനുണ്ടാകരുത് എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ പദ്ധതിയെ UDFന്റെ കാലത്ത് പിന്തുണയ്ക്കുകയാണ് ചെയ്തത്, അതിവേഗ തീവണ്ടിപ്പാതയെ. ആ യോഗത്തിൽ പങ്കെടുത്തിരുന്ന ഈ ശ്രീധരൻ ആ യോഗത്തിൽ അവതരിപ്പിച്ച DMRC റിപ്പോർട്ടുണ്ട്, ആ റിപ്പോർട്ട് ഞാൻ വായിക്കാം. അതിൽ അദ്ദേഹം അനുകൂലമായി പറയുന്ന കാര്യങ്ങൾ കേൾക്കൂ. 2011 റിപ്പോർട്ടാണ്. ഇതാകെ 20 മീറ്റർ വീതിയല്ലേ സ്ഥലം എടുക്കുന്നുള്ളൂ, ഒരു തീവണ്ടിപ്പാത മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോഴത്തെ ദേശീയപാതയിലെ വാഹനങ്ങളുടെ ഇരട്ടിയായി മാറും 10 കൊല്ലക്കാലം കഴിയുമ്പോൾ. റോഡ് ഗതാഗതത്തിൻ്റെ 1/6 ചെലവ് റെയിൽപാതയ്ക്കുള്ളൂ. മലിനീകരണം വളരെ കുറവാണ്, സമയലാഭം 1/4 കുറയും. നിലവിലുള്ള പാത അത് സ്പീഡ് വർദ്ധിപ്പിക്കാൻ ഒരു കാരണവശാലും നടക്കത്തില്ല. ഇന്ത്യൻ റെയിൽവേയുടെ നിലവിലുള്ള പാത വർദ്ധിപ്പിച്ചാലും ഈ കാര്യം നടക്കില്ല. അതുപോലെ ജപ്പാനുമായി ഇന്ത്യ സർക്കാർ ഒരു കരാറുണ്ടാക്കിയിട്ടുണ്ട്. ആ കരാർ എന്ന് പറയുന്നത് ജപ്പാൻ ടെക്നോളജി ഉപയോഗിച്ച് അതിവേഗ തീവണ്ടിപ്പാത ഉണ്ടാക്കലാണ്. അത് സാധ്യമാക്കിയാൽ 85% പണവും കുറഞ്ഞ പലിശയ്ക്ക് ജപ്പാനിൽ നിന്ന് കടം കിട്ടും. അതേ തന്ത്രം കേരളം സ്വീകരിക്കണം. ഇപ്പം തന്നെ കേരളം വൈകിപ്പോയി. ഇത് 2016 മാതൃഭൂമി ലേഖനമല്ല ഞാൻ പറയുന്നത്, 2011 ബഹുമാനപ്പെട്ട ശ്രീ ഇ ശ്രീധരൻ്റെ നിർദ്ദേശമാണ് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി ആ യോഗത്തിൽ അവതരിപ്പിച്ചത്. ഇ ശ്രീധരൻ്റെ നിർദ്ദേശങ്ങളെ ഞങ്ങൾ പിന്തുണയ്ക്കുകയത്. ഇ ശ്രീധരൻ പിന്നീട് BJPയുടെ കുറ്റിക്കകത്ത് പോയെന്നുള്ളതുകൊണ്ട് 2011 അദ്ദേഹം പറഞ്ഞത് പറഞ്ഞില്ല എന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് നമുക്ക് ടെക്നോക്രാറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമയത്ത് കാലുമാറുമ്പോൾ അങ്ങനെ കാലുമാറുന്നിടത്തല്ല കാര്യം നിൽക്കുന്നത്. ഇനി കോൺഗ്രസ്സുകാരുടെ ഒരു മുൻകൂട്ടി കാണാനുള്ള കഴിവ് ഞാൻ അത്ഭുതപ്പെടുകയാണ്. എന്താ അത്ഭുതപ്പെട്ടത്? 2018 പ്രളയം കാരണമാണ് ഇപ്പം ഈ പദ്ധതി നടപ്പാക്കാൻ പാടില്ലാത്തതാണ് കോൺഗ്രസ് പ്രതിനിധി വാദിക്കുന്നത്.
അപ്പോൾ 2018ലെ പ്രളയം വരുമെന്ന് കരുതിയിട്ടാണോ യു ഡി എഫ് സർക്കാർ ഇതുമായിട്ട് മുന്നോട്ട് പോകാനാണ് പറഞ്ഞത് രൺകുമാർ നിങ്ങളാണ് ഇവിടെ പറഞ്ഞത് നോ ഞാൻ പറയുന്നത് മാധവ് ഗാഡ്ഗില് എ ഐ സി സി പ്രസിഡന്റ് അല്ല മാധവ് ഗാഡ്ഗിലിനെ വയനാട്ടിൽ നിന്ന് ആരും ജയിപ്പിച്ചിട്ടില്ല കേരളത്തിനൊരു ജനപ്രതിനിധി ഉണ്ട് ഒളിച്ചു പോയിരിക്കുക വയനാട്ടിൽ നിന്ന് ആരും ജയിപ്പിച്ചിട്ടില്ല മാധവ് ഗാഡ്ഗിലിനെ നിങ്ങൾ രാഷ്ട്രീയ ഉത്തരം പറയണം ആ രാഷ്ട്രീയ ഉത്തരമാണ് ഞാൻ രാഷ്ട്രീയമായി ചോദ്യം ചോദിക്കുന്നത് കേരളത്തിന്റെ ജനപ്രതിനിധിയായ ഒരു വ്യക്തിയോട് ഞാൻ ചോദിക്കുകയാണ് ഈ കേരളം പോലൊരു വിഷയത്തിനകത്ത് ഇതുപോലെ ഗൗരവപ്പെട്ടൊരു വിഷയം വരുമ്പോൾ കേരളത്തിലെ എം പിമാരായിട്ടുള്ള ആളുകൾ നിലപാടെടുക്കണ്ടേ നിങ്ങൾ കുറേ എം പിമാരെതിരായിട്ട് കത്ത് കൊടുത്തു നിങ്ങളുടെ എല്ലാം നേതാവായ രാഹുൽ ഗാന്ധി എന്താ അതിനെക്കുറിച്ച് മൗനം പാലിക്കുന്നത് ഞങ്ങൾക്കൊന്ന് കണ്ടു ചോദിക്കുന്ന അദ്ദേഹത്തെ കിട്ടില്ലല്ലോ പരിഷത്തിന്റെ ആദ്യം ഞങ്ങൾ പരിഷത്തുകാരോട് പറഞ്ഞോളാം ഞങ്ങളത് പരിഷത്തുകാരോട് പറഞ്ഞോളാം ഇവിടെ ഇവിടെ ഞാൻ പറയുന്ന കാര്യം കേൾക്കൂ ദയവായി ഞങ്ങളുടെ എംപിമാരോട് ഞങ്ങൾ സംസാരിച്ചോളാം തെരഞ്ഞെടുക്കപ്പെട്ടവരെ കുറിച്ച് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ ജനങ്ങളാരും വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ടില്ല വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് വയനാട്ടിലെ എം പിയാണ് ആ എം പിയാണ് കാണാത്തത് ഞാനതാ ചോദിച്ചത് പരിഷത്തുകാരെ ആരും വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ടില്ല 10/2/2020 കേരള നിയമസഭയിൽ ശങ്കരനാരായണൻ നമ്പി ഹാളിൽ നടത്തിയ അവതരണത്തിൽ ഈ എം എൽ എമാരൊക്കെ സംസാരിച്ചില്ലേ നിങ്ങളുടെ യു ഡി എഫിൻ്റെ എം എൽ എമാരതിലുണ്ടല്ലോ 7 കോൺഗ്രസ് എംഎൽഎമാരുടെ പടം ഞാനിപ്പോൾ അയച്ചു തരാം 10/2/2020 പങ്കെടുത്ത എം എൽ എമാർക്ക് എന്താ കഴിവില്ലേ ശബരിനാഥന് കഴിവില്ലേ വി ടി ബലറാമിന് കഴിവില്ലേ അവരൊക്കെ കഴിവില്ലാത്ത എം എൽ എമാരാണ് അവരൊക്കെ ഹരിത എം എൽ എമാരെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത് വി ഡി സതീശൻ ഉൾപ്പെടെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഹരിത എം എൽ എമാരെന്ന് പറയുന്നൊരു 6 പേരുണ്ടായിരുന്നു ആ ഹരിത എം എൽ എമാർ പങ്കെടുക്കുന്ന യോഗത്തിലാണ് 10/2/2020 ഈ പദ്ധതി വിശദീകരിച്ചത് ഏത് കാര്യത്തിലാണ് വ്യക്തത കുറവ് ഇനി ബഹുമാനപ്പെട്ട ശ്രീ ഗോപികൃഷ്ണൻ പറഞ്ഞല്ലോ സുതാര്യമല്ല ഏതാ സുതാര്യത ഇല്ലാത്തത് ഞാൻ ഈ ചർച്ചയിൽ ബഹുമാനപ്പെട്ട അവതാരകനോട് ചോദിക്കുക അങ്ങ് ഏത് കാര്യത്തിലെ വിശദീകരണം വേണ്ടത് ഉത്തരം പറയാം കാരണം ഈ പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങളിരിക്കുന്നത് കേരളത്തിൻ്റെ പുതുമണ്ഡലത്ത് വിവരങ്ങൾ ലഭ്യമാണ് ലഭ്യമല്ലാത്ത വിവരം ഏതെന്ന് ഞാൻ പറയാം ഒന്നാമത്തെ വിവരം എന്താണ് 2010 നിയമപ്രകാരം പാരിസ്ഥിതിക നിയമപ്രകാരം സാമൂഹ്യ ആഘാത പഠനം ആരംഭിക്കുന്നതേ ഉള്ളൂ 3 ജില്ലകളിൽ ടെൻഡർ വന്നു മറ്റ് ജില്ലകളിൽ ടെൻഡർ ആയിട്ടില്ല 14 ജില്ലയിലും ടെൻഡർ വേണം എല്ലാ ജില്ലയിലും പോകുന്നില്ല പോകുന്ന 11 ജില്ലകളിലും ടെൻഡർ വേണം അതായിട്ടില്ല അത് കുറവാണ് അത് പഠിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ പറ്റൂ അത് പഠനം നടത്തി കഴിയുമ്പോൾ ഓരോരുത്തർക്കും എത്ര രൂപ കിട്ടും അതാണ് ആഘാത പഠനത്തിൽ പറയുന്നത് അതുക്കും മേലെ തന്നെ കൊടുക്കും അത് മുഖ്യമന്ത്രി തിരുവനന്തപുരത്തെ യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട് അത് ബോണസാണ് വ്യക്തമാക്കിയത് അതുകൊണ്ട് ആരെയും കുടിയൊഴിപ്പിക്കാൻ പോകല്ല റീഹാബിലിറ്റേഷനാണ് പുനരധിവാസമാണ് ആ നിയമത്തിന്റെ കാതൽ അത് കേരളം മാതൃകാപരമായി നടപ്പാക്കും ഞാനൊന്ന് ഇടപെടട്ടെ എനിക്ക് വളരെ വേഗം ഒരു ഇടവേള എടുക്കേണ്ട സമയമായതുകൊണ്ട് ഞാൻ എടുക്കുകയാണ് ഒരു ചെറിയ ഇടവേളയിലേക്ക് കടക്കുന്നു കേരളീയ പദ്ധതിയിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും വിവാദങ്ങളിലേക്ക് മാറുമ്പോൾ കേന്ദ്രാനുമതിയുണ്ട് തത്വത്തിൽ എന്ന് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നു ബി ജെ പി ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു എന്നുകൂടിയാണ് എൻകൗണ്ടർ പരിശോധിക്കുന്നത്